कर्मकांड विभाग विश्वसी सुखी अब कम सोष प्रसाद कहच अब अगर ग्रूप दिव्य स्थानी मानसिक देवन्मारोड़ स्वंत लोक सुख अच्छा स्वर्गीय सुखम एत्रकाल अत्र पुण्यमो अत्र सुख अब कहो क्षीण पुण्य अड़ श्लोक पर क्षीण पुण्य मध्य लोक लक्ष रूपये एंजोय मच्छे स्वर्गीय सुख कैच सुख सौकर्यमें रूम ताम सौकर्यकूरी समुद्र ओण वाले भंगी आर्णा पचु चल नर्तकमर नृत्य सुख आहार आहार अब सेविका धारा कृत्य जन वाले सोष पशे कई और लक्ष रूप ओर दिवस टेन तौस मार्गको अ कहो वी दस अभी सेंवच पेस अद बहुमानी पर चल अगर मैं कुछ कड़ी भाषे पर भौतिक सुख याग अम कहूँ पेट अगले भौतिक सुख पेट कई सुख कई नम्बे ऐटो प्रधानमंत्री धन आरोग्य आरोग्य सपत आरोग्य अब नमेंस नष्ट आरोग्यों सपत वर्धन कुरे कहूँ चलो ऐटों सुख सौकर्य कई सपद नशिच ओड़ोड़ो धैर्य कूटकारी सत्यम आ रीती आई अंतर ई भौतिक सुख वेद पर यज्ञ मे धारा आज मेल दिवसों क्षेत्र अवेड़े इष्टे पेपा को प्रसाद वैलिए बकटेवर और शक्ति ब्रह्मशक्ति नम्बे एल कर्म उदाहरण पर रूम कंट्रोल नोकोटेन प्रवर्तन मनसो फीलिंग बुद्धि चिंतन अब अवकूं श्लोक अब जन वो कुछ कह भगवान लेच आनंद अच्छे मध्यलोक नाम चल पक्ष बुद्धि उपनिषत् भगवद नारायण अवड़वण चलिए चलिए चल वाले तत्वपर श्लोक मनस इन ऐसी कल की या तीरानेर वे नृत्य हार्ट पेशेंट और डॉक्टर पर लॉन्ग जेर्णी
രണ്ട് മൂന്ന് ദിവസമൊക്കെ ട്രെയിനിൽ അതുപോലെ മറ്റ് വാഹനങ്ങളിലൊക്കെ ഇരിക്കുന്ന ഇറങ്ങി കയറി ഇങ്ങനെ പോകുന്ന പരിപാടി വേണ്ട. ലോങ് ജേർണി ഒഴിവാക്കും എന്ന് പറഞ്ഞു. അദ്ദേഹം ശരിയാണ്, ലോങ് ജേർണി ഒഴിവാക്കും. എന്നിട്ട് ട്രെയിനിൽ ബോംബെയിൽ ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഓരോ സ്റ്റേഷനിലും കറങ്ങും. എന്നിട്ട് ആൾക്കാരിച്ചിട്ട് ഈ ചെറിയ സ്റ്റേഷനിലൊക്കെ ഇറങ്ങും. എല്ലാ സ്റ്റേഷനിലും രണ്ട് മൂന്ന് മിനിറ്റ് ട്രെയിൻ നിൽക്കുകയാണെങ്കിൽ ഇറങ്ങും. എന്നിട്ട് ഇങ്ങനെ അസ്വസ്ഥതയുണ്ട്, മൂയും പോകും. ഇതൊന്നും ഇറങ്ങി എന്നിട്ട് വീണ്ടും പറഞ്ഞു അടുത്തിരുന്ന് ഒരാൾ ചോദിച്ചു, ഇതിനാണ് ഇങ്ങനെ ഓരോ സ്റ്റേഷനിൽ ഇറങ്ങിക്കാറുണ്ട്. ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചെറിയ ചെറിയ യാത്രകളെ ലോങ് ജേർണി ഒഴിവാക്കണം. ഇപ്പൊ ലോങ് ജേർണിക്കാണ് പുറപ്പാട്, പക്ഷെ ഓരോ ചെറിയ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഇതിനകത്തിന് വിചാരമില്ല, ഞാൻ ചെറിയ ചെറിയ യാത്രയും ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഈ തെറ്റിദ്ധാരണയാണ് ഈ കർമ്മഠന്മാർക്ക് ഇവിടെ സംഭവിക്കുന്നത്. ചെറിയ യാഗങ്ങൾ കൊണ്ട് എനിക്ക് നേടുന്നത്, ഞാൻ നേടിയെടുക്കുന്നത് ആത്യന്തികമായ ആനന്ദം ഇല്ല എന്ന് മനസ്സിലാകുന്നു. യജ്ഞ യജ്ഞങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന സ്ഥലത്ത് ഇതേപ്പറ്റി ഒന്നും വലുതായിട്ട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇന്നത് ചെയ്യും ഇന്ന ഫലം, വേറെ ചെയ്യും ഇന്ന ഫലം, പുത്രകാമേഷ്ടയിലേക്ക് വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കും. യജ്ഞ ആചാര്യന്മാരുടെ അവിടെ പറഞ്ഞു കൊടുത്ത് അതിൻ്റെ ഫലങ്ങളെ പറ്റി പറയാൻ അതതുപോലെ അവർക്ക് കിട്ടുകയും ചെയ്യും. ഇന്ന് കിട്ടും ആ രീതിയിലുള്ള യജ്ഞങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ നമ്മൾ അറിയണം ഇതല്ല ആത്യന്തികമായ സുഖം നമുക്ക് തരുന്നത്. അതാണ് ഇപ്പം തോന്നിൽ പറയുന്നത്. അങ്ങനെയുള്ളവർ സ്വർഗലോകം നിശാരണം ക്ഷീണേ പുണ്യേ മർത്യലോകം നിശന്തി ഏ മന്ത്രയേ ധർമ്മമനു പ്രപന്നാ ഗതാഗതം കാമ കാമായ ഭന്ദേ. ഗതാഗതം പോയി മന്നും അവരെന്ത് ചെയ്യുന്നു, കാമകാമ, അതായത് കാമകാമ എന്നുള്ളത് കാമകാമികൾ വെറും കാമ ആഗ്രഹം മാത്രം സാധിച്ചുകൊണ്ടിരിക്കും. എപ്പോഴെങ്കിലും ആഗ്രഹം സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് അവരുടെ യോഗവും ഭാവവും എന്ന് മാറും. പിന്നെ അവരുടേതായ വാക്ക്, അവരുടെ നോക്ക്, അവരുടെ പ്രവൃത്തി ഇതെല്ലാം വളരെ ഡിഫറെൻ്റ് ആയിരിക്കും, വളരെ വ്യത്യസ്തമായിരിക്കും. ആഗ്രഹം സാധിച്ച് നല്ല ഉദാഹരണം എന്താ പറയുക, നമ്മളിപ്പോൾ ഒന്ന് ഭിക്ഷ ചോദിക്കുന്നു റോഡിലേക്ക് നടക്കുമ്പോഴോ അല്ലെങ്കിൽ ഇത് വന്നാരെങ്കിൽ അമ്മയെ ഭിക്ഷ തന്നെ പണം തന്നെ ചോദിക്കുന്നു. അപ്പം നമ്മൾ വളരെ ഗർഭിയിലായിരിക്കും ചിലപ്പോൾ, ആ ഇന്ന് വേണ്ട നാളെ വന്നാലും ഞാൻ നല്ലോണം തരാം ഇന്ന് പോകുള്ളൂ എന്ന് ബഹുമാനത്തോടെ പറഞ്ഞാലും അവരവിടെ അങ്ങോട്ട് മാറി നിന്ന് രണ്ട് കൈകളും കൂട്ടി ഇവർക്ക് ഇന്നുള്ള എല്ലാ സമ്പത്തും നശിച്ചു പോകുന്നു പ്രാർത്ഥിച്ചിട്ടേ പോകും. നാളത്തെ കഴിയുന്നാളെ അല്ലേ, വളരെ കെഞ്ചിയാണ് ചോദിക്കുന്നത്, എങ്കിലും തന്നെ ബഹുമാനത്തോടുകൂടി ചോദിക്കും. നമ്മുടെ പുത്ര ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടെ രൂപം മാറി ഭാവം മാറി മാറി നിന്ന് ശബ്ദിച്ചിട്ടേ പോകുന്നു. അതായത് അതേ ആറ്റിറ്റ്യൂഡാണ് ഈ കർമ്മകാന്ഡത്തിൽ നിന്നുകൊണ്ട് ആഗ്രഹ സാധ്യത്തിന് വേണ്ടി കാമങ്ങൾ ചെയ്യുന്നു. അവരറിയുന്നേയില്ല ഇതെല്ലാം തീർന്നു കഴിയുമ്പോൾ എനിക്ക് വീണ്ടും ഇവിടെ വന്ന് കർമ്മം ചെയ്ത് സമ്പാദിക്കേണ്ടതായിട്ട് വരും എന്ന് ചിന്തിക്കുന്നേയില്ല, ചിന്തിക്കുന്നേയില്ല. പലരും ചോദിക്കാറുണ്ട് എന്തിനി ആത്യന്തിക സുഖം എന്നൊക്കെ പറയുന്നതിലേക്ക് പോകുന്നു. ഇന്ന് സുഖമായിട്ട് കഴിയാൻ പോലും ഓരോ ഇന്നും സുഖമായിട്ട് കഴിയാം. അതിനുള്ള മാർഗമൊക്കെ വേദങ്ങൾ പറയുന്നു.